ഹലോ കുക്കീസ് ഫ്ലേവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു നോൺ വെജ് റെസിപ്പിയാണ്, പക്ഷേ എന്നാൽ ഒരു നോൺ വെജ് കം വെജ് റെസിപ്പി കൂടിയാണ്. അതായത് പാലക് ചിക്കൻ. പാലക് ചിക്കൻ ഇത് എൻ്റെ സ്റ്റൈലിൽ, അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫ്രഷ് ക്രീമോ അങ്ങനെ ഒന്നും ഇല്ലാതെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ. അപ്പോൾ ആ ഒരു സ്റ്റൈലാണ് ഞാനിവിടെ പാലക് ചിക്കൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യം പാലക്ക് വേണം. ചെറിയ പാലക്കും നല്ലതാണ്, ഇതും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വലിയ ഇലയുള്ള പാലക്ക എടുത്തേക്കടെ. ഇനി നമുക്ക് വേണ്ടത് ഒരു 1.5 സവാള ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, പിന്നെ പുതിനയില, ഒരു പിടി പുതിനയില, പിന്നെ വേണ്ടത് 3-4 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ മല്ലിയില, പിന്നെ ഒരു ഫുൾ തക്കാളി ഇതുപോലെ അരിഞ്ഞത്, പിന്നെ വേണ്ടത് ഓപ്ഷണലാണ്, എൻ്റെ അടുത്തിപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്തു, അതായത് സ്പ്രിംഗ് ഒനിയൻ, പിന്നെ ഒരു 3 പച്ചമുളക് അരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലോട്ട് ആവശ്യം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ അതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്ത് വെച്ചേക്കുന്ന തൈര് മൊത്തം ഒരു 3-4 ടേബിൾ സ്പൂൺ കാണും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അങ്ങനെ ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി 1 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വയ്ക്കണം. ഇനിയും ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചോപ്പ് ചെയ്തെടുക്കാം. കാരണം നമുക്ക് ഈ സവാള മിക്സിക്കകത്തിട്ട് ഇനിയും പേസ്റ്റ് ആക്കാനുള്ളതാണ്. അതിൻ്റെ സീക്രട്ട് ഞാൻ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞുതരാം. നമുക്ക് ആ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ പാലക്ക് ഞാനിവിടെ നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. പാലക്കും മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും കൂടെ നമുക്ക് മിക്സിക്കകത്തിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ നമുക്കെല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കരുത് അരയ്ക്കുന്ന സമയത്ത്, അത് അങ്ങനെ തന്നെ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇനി നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഈ സവാളയും തക്കാളിയും കൂടെ നല്ലപോലെ വഴറ്റി നല്ലതായിട്ട് ഉടച്ചെടുക്കണം. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് ആൽമണ്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ആറിയിട്ട് ഒന്ന് നല്ലതായിട്ട് അരച്ചെടുക്കണം, പേസ്റ്റാക്കി. അപ്പോൾ ഇനി അത് മാറ്റിയ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവന്ന പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പേസ്റ്റും ഞാൻ ആ പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ജാറ് കഴുകി 2 സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ആ മിക്സിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. 1 മണിക്കൂറായി. ഇനി നമുക്ക് ആ ചിക്കനെല്ലാം ആ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് സ്പാച്ചുല വെച്ച് ഇത് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഇനി വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ നമ്മൾ ചിക്കൻ വെച്ച് വേവിക്കാൻ പോവാണ്. ഇതിനകത്ത് നിന്ന് എന്തായാലും വേഗமாக വെള്ളം ഇറങ്ങും. നമുക്കിനി 15 മിനിറ്റ്സ് ഈ ചിക്കൻ ഇങ്ങനെ വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റ് കഴിയുമ്പം നമുക്ക് ഈ ചിക്കൻ തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പം ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി ഞാനിവിടെ പാലക്ക് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പുതിന, മല്ലിയില, പച്ചമുളക് എല്ലാം കൊണ്ടിട്ട പാലക്കിൻ്റെ പേസ്റ്റ് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാൻ തുറന്നിട്ട് ചിക്കൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ അരച്ച പാലക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ ചേർക്കാതിരുന്നത്, ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഒരു കറുത്ത കളറിലായിപ്പോവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചേർത്തത്. ഇനി അതിലോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ
ഗരം മസാല, 1/4 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെയും കുറച്ച് ഇടുന്നുണ്ട്. ഇനിയും വേണ്ടത് ഒരു 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. മല്ലിപ്പൊടി ഒത്തിരി വേണ്ട, അത്ര തന്നെ മതി. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് ഇതൊക്കെ ഞാൻ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി സ്പ്രിംഗ് ഒനിയൻ. പക്ഷേ മല്ലിയില മസ്റ്റാണ്, മല്ലിയില ഇട്ട് കൊടുക്കണം. അത് നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ തരും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലോട്ട് ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് നമുക്കിത് തുറന്ന് നോക്കാം. 10 മിനിറ്റ് കൃത്യം നമ്മളത് വേവിക്കണം ഒന്നും കൂടെ. ഇവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലിഡ് എടുക്കാം. നമ്മുടെ കറിക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ തൈരൊക്കെ ചേർത്തുള്ളൂ. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ തന്നെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ സീക്രട്ട് എന്ന് പറയുന്നത്, ഈ സമയത്ത് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ ഓൾറെഡി ടൊമാറ്റോയും ഒണിയനൊക്കെ നല്ലതായിട്ട് വഴറ്റി അരച്ചെടുത്തതുകൊണ്ട് ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കറിക്ക് നല്ല ടെക്സ്ചർ, നല്ല തിക്കായിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രഷ് ക്രീം ചേർത്തില്ല എന്ന് വെച്ചിട്ടോ ഇല്ലയെന്ന് വെച്ചിട്ടോ നമ്മുടെ കറിക്ക് യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. നല്ല ടേസ്റ്റിയാണ്. ഇത് നല്ല തിക്കായിട്ട് നല്ല പേസ്റ്റായിട്ട് നമ്മുടെ കറി ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ട, അപ്പം എല്ലാത്തിനും നമുക്ക് കഴിക്കാം. ഇതിപ്പോൾ കാണാൻ ഭംഗിയുള്ളതുപോലെ കഴിക്കാൻ നല്ല ഡെലീഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് ഡിഷിലോട്ട് മാറ്റാം. ഇവിടെ നമ്മുടെ പാലക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാലക് ചിക്കൻ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു മെത്തേഡും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഫ്രഷ് ക്രീമൊന്നും ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് നമ്മുടെ കറിക്ക് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഒന്നും തന്നെ ഇല്ല. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എരിവൊക്കെ പാകത്തിനുണ്ട്, കൂട്ടി വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഇതിപ്പം എൻ്റെ പാകത്തിനെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, റിവ്യൂസൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. താങ്ക് യു. ടേക്ക് കെയർ. ബൈ.